ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഹൗസ് കിച്ചൻ. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പീനട്ട് ബട്ടറാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഈ കടൽ നമുക്ക് വെള്ളമില്ലാത്തൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഇതിലേക്ക് തേൻ ഒഴിച്ച് കൊടുക്കാം. തേന് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇത് നല്ലോണം മിക്സിയിട്ട് നല്ലോണം അടിച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ച് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ബട്ടർ പോലെ ആക്കിയെടുക്കണം. നമ്മുടെ പീനട്ട് ബട്ടർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഒന്നും കാണാൻ പാടില്ല. സ്വാദിഷ്ടമായ നമ്മുടെ പീനട്ട് ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.